കേട്ടുമറന്നൊരു മുത്തശ്ശിക്കഥ വീണ്ടും പറയാമതുപോലെ. ക്ഷേത്രം റോഡിൽ നിന്നൊരു കാതം ദൂരത്തുണ്ടൊരു വൻചിറയും. ചിറയുടെ അല്പം ദൂരത്തായി കാണാം ചെറിയൊരു കടവീട്. കടയുടെ ജീവൻ മുത്തശ്ശി, പല്ലില്ലാത്തൊരു മുത്തശ്ശി, ചിരി തൂകുന്നൊരു മുത്തശ്ശി, സന്തോഷത്തിനവതാരം. അന്തിക്കവിടെ ചെന്നാലോ കാണാം ചെറിയൊരു പുരുഷാരം. മുത്തശ്ശിക്കട ഉണരുമ്പോൾ ദോശ ചുടുന്നൊരു മണമെത്തും. മുളകാപ്പൊടിയും സാമ്പാറും തേങ്ങയരച്ചൊരു ചമ്മന്തിയും മുത്തശ്ശിക്കൈ ചെല്ലുമ്പോൾ എല്ലാം എന്തൊരു സ്വാദാണ്. ദൂരത്തൂന്നും അവിടെത്തും ആളുകൾ അവരുടെ ഫാനാണ്. പല്ലില്ല ചിരി കാണുമ്പോൾ ദോശകൾ വീണ്ടും ചിലവാകും. ദോശ ചുടുന്നത് മുത്തശ്ശി, ദോശ വിളമ്പും മുത്തശ്ശി, കാശതു വാങ്ങും മുത്തശ്ശി, മേശ തുറക്കും മുത്തശ്ശി, എല്ലാം ചെയ്യും മുത്തശ്ശി, സ്നേഹം പകരും മുത്തശ്ശി. മൂവര് കള്ളന്മാരുണ്ട്, മരം മറഞ്ഞവർ നിൽക്കുന്നു. തക്കം നോക്കി നമുക്കെല്ലാം കടയിൽ കയറിയിരുന്നിട്ട് നേരം പാതിരയാകുമ്പോൾ കൊള്ള നടത്തിയിറങ്ങിയിടാം. ഞാനവിടെ പോയി നോക്കിയിടാം, നിങ്ങൾ രണ്ടും മിണ്ടരുത്. ഒരുവൻ നോക്കാൻ തലയിട്ടു, മൂക്കുമുറിച്ചവടിട്ടിട്ട് മുളകാപ്പൊടിയും തേച്ചിട്ട്. ദോശയൊരെണ്ണം വായിൽ കയറ്റി തലയിൽ തള്ളി മുത്തശ്ശി. നീറ്റലുകൊണ്ടവനോടിപ്പോയി ചിറയിൽ ചാടിപ്പിടയുന്നു. നമ്മളെ അവനും പറ്റിച്ചോ, കിട്ടിയതും കൊണ്ടെങ്ങോട്ടോ. ഇരുവരിൽ ഒരുവൻ ചെല്ലുന്നു. തലയിട്ടങ്ങനെ നോക്കുമ്പോൾ മൂക്കുമുറിച്ചു കളഞ്ഞിട്ട് മുളകാപ്പൊടിയും തേച്ചിട്ട് വായിൽ ദോശ കടത്തിയിട്ട് തലയിൽ ബലമായൊരു തള്ള്. അവനും ചെന്നു കുളത്തിൽ ചാടി. നീറ്റല് തീരെ സഹിക്കുന്നില്ല. മൂന്നാം കക്ഷിയും അതുപോലെ. മറ്റുള്ളവരുടെ ഗതി തന്നെ. ആളുകൾ ചിറയിൽ വന്നപ്പോൾ മൂക്കില്ലാത്തവർ മൂന്നാളും ചിറയിൽ പൊങ്ങിപ്പിടയുന്നു. പോലീസ് തിരയും കള്ളന്മാർ, പിടികിട്ടാത്തൊരു കള്ളന്മാർ. കൊട്ടാരത്തിലറിഞ്ഞപ്പോൾ മഞ്ചലുമായിട്ടെത്തുന്നു. അണിഞ്ഞൊരുങ്ങി മുത്തശ്ശി, മന്ത്രി അണിയിച്ചൊരു മാലയുമായി മഞ്ചലിലേറിയിരുന്നിട്ട് കൊട്ടാരത്തിൽ ചെന്നപ്പോൾ ധീരസ്ഥാനം നൽകിയിട്ട് സ്വർണ്ണക്കിഴിയും നൽകുന്നു. ധീരസ്ഥാനം നൽകിയിട്ട് സ്വർണ്ണക്കിഴിയും നൽകുന്നു.